ഹായ് ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പം നമുക്ക് ഇന്നൊരു കിഡിലൻ ഒരു ഹെയർ പാക്കാണ്. ഇതിനെ ഹെയർ പാക്ക് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നല്ലൊരു ഷാംപൂ എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ഹെയർ ഗ്രോത്ത് റെമഡി എന്ന് പറയാം. എങ്ങനെ നോക്കിയാലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന, നമ്മുടെ മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കരുത്ത് കിട്ടാനും, മുടിയിൽ നരയോ മറ്റോ ഉണ്ടെങ്കിൽ അതൊക്കെ തടയാനും, അകാലനര വരുന്നത് തടയാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെമഡിയാണ്. അപ്പം ഞാൻ ഇന്ന് ഇത് തയ്യാറാക്കാൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറേ പേര് എൻ്റെ അടുത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ചേച്ചി ഒരു നല്ല ഷാംപൂ സജസ്റ്റ് ചെയ്യൂ എന്നുള്ളത്. ഞാൻ ഒരുപാട് ഹോം മെയ്ഡ് ഷാംപൂസ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും വീണ്ടും ചോദിക്കുന്നുണ്ട് കുറേ പേര്. അപ്പം ഇന്ന് നമുക്ക് ഷാംപൂവിന് പകരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെമഡിയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്, എല്ലായിടത്തും കിട്ടും. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു താളിപ്പൊടിയാണ് കേട്ടോ. ഇത് ചുമ്മാ ഒരു സാധാരണ ഒരു താളിപ്പൊടിയല്ല. സാധാരണ താളിപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഐറ്റത്തിൻ്റെ കാണും, അതായത് ഇപ്പോൾ ചെമ്പരത്തി താളിയാണെങ്കിൽ ചെമ്പരത്തിയുടെ ഇല മാത്രമായിട്ട് താളിപ്പൊടി വാങ്ങിക്കാൻ കിട്ടും. പൂവിൻ്റെ ആണെങ്കിൽ അത് മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടും ചെമ്പരത്തി പൂവിൻ്റെ. അതുപോലെ തന്നെ വെള്ളിയിലം താളിയാണെങ്കിൽ അതിൻ്റെ മാത്രം പൗഡർ കിട്ടും. ഇനി ഷിക്കാകായി ആണെങ്കിൽ അത് മാത്രം കിട്ടും. സോപ്പ് നട്ട് ആണെങ്കിൽ അത് മാത്രം കിട്ടും. അങ്ങനെ നമുക്ക് വേറെ വേറെ ആയിട്ടാണ് കിട്ടുന്നത്. പക്ഷേ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന ഈ ഒരു താളിപ്പൊടി എന്ന് പറയുന്നത് എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു മിക്സാണ്. അപ്പം ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇത് ചെമ്പരത്തിയുടെ ഇലയുണ്ട്, പൂവ്, അതുപോലെ തന്നെ കുറുന്തോട്ടി ഇല, ഉലുവ, നെല്ലിക്ക, ചെറുപയർ, ചീവയ്ക്ക. ചീവയ്ക്ക മീൻസ് നമ്മുടെ ഷിക്കാക്കായ കേട്ടോ. പിന്നെ സോപ്പുകായ്, സോപ്പ് നട്ട്, റീത്താക്കായ എന്നൊക്കെ പറയും നമ്മൾ. ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു മിക്സാണ് ഇത്. ഇത് നമുക്ക് മെയിനായിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ അതൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, താരൻ കംപ്ലീറ്റ് ആയിട്ട് മാറാൻ വേണ്ടിയിട്ട്, അകാലനര വരുന്നത് തടയാനായിട്ട്, പിന്നെ മുടിക്കായൊക്കെ വരുന്നത് മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ മുടി നന്നായിട്ട് വളരാനും തലയിലുള്ള എല്ലാ അഴുക്കുകളും കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാനും സ്കാൽപ്പിന് നല്ല സ്ട്രെങ്ത് കൊടുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഇത് വളരെ എളുപ്പമാണ്, ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇന്നോട് എടുത്തിരിക്കുന്ന വനശ്രീയുടെ ആയുർ താളി എന്നാണ് ഇതിൻ്റെ പേര്. പക്ഷെ ഞാൻ താളി മിക്സ് എന്നാണ് പറയാറുള്ളത്. ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ പൗഡർ വാങ്ങി ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഈ പറഞ്ഞ എല്ലാം തന്നെ നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാം. അതായത് ചെമ്പരത്തിയുടെ ഇലയും പൂവും ഡയറക്റ്റ് കിട്ടുന്നവർ അത് കളക്ട് ചെയ്യുക. എനിക്ക് ഞാനത് ചെയ്തിട്ടുണ്ട് കേട്ടോ വീഡിയോ നേരത്തെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വീണ്ടും ചെയ്യാത്തത്. അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്തുകൊണ്ട് സംസാരിക്കാം, ഇല്ലെങ്കിൽ പിന്നെ കൂടുതൽ ബോറടിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ ഇതിൽ നിന്നും നമുക്ക് മിക്സ് ചെയ്യാനായിട്ട്, ഇന്നിപ്പോൾ ഹെയർ വാഷുള്ള ദിവസമാണ്, അപ്പോൾ അതിനാണ് ഇന്ന് താളിപ്പൊഴി എടുത്തിരിക്കുന്നത് കേട്ടോ. ഇന്ന് ഇച്ചിരി തിരക്കുള്ള ദിവസം കൂടിയാണ്, അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ കൂട്ടൊന്ന് റെഡിയാക്കി എടുക്കാനും മിക്സ് ചെയ്യാനൊന്നും ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെഡിമെയ്ഡ് ആയിട്ടുള്ളത് എടുത്തതാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, ഇത്രയും വേണം കേട്ടോ. നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ, അതിനങ്ങനെ പ്രത്യേകിച്ച് മെഷർമെന്റ് കാര്യങ്ങളൊന്നുമില്ല. എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു മിക്സാണ്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ബാലൻസ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ വെറും വെള്ളമാണ് എടുത്തിരിക്കുന്നത് മിക്സ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഉലുവ കുതിർത്ത വെള്ളത്തിൽ മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ആലോവേര ജെല്ലിൽ മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിന്റെ എല്ലാം നമുക്ക് ഒറിജിനൽ ആയിട്ടുള്ളത് എടുത്താൽ, ഇപ്പൊ ചെമ്പരത്തി പൂവേല അങ്ങനെ തന്നെ എടുക്കുക, അതുപോലെ നമുക്ക് നെല്ലിക്ക ഒരു രണ്ടോ മൂന്നോ നെല്ലിക്ക എടുക്കാം, അതുപോലെ തന്നെ ഉലുവ, നമ്മളൊരു 2 ടേബിൾ സ്പൂൺ ഉലുവ തലേദിവസം തന്നെ ഒന്ന് കുതിർത്ത് വെച്ചിരുന്നാല് നമുക്ക്, ഇതിനകത്ത് വെള്ളം ഒഴിക്കുമ്പോൾ താഴോട്ട് പോകുന്നുണ്ട്, നമുക്ക് ആവശ്യത്തിന് അത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. പിന്നെ നമുക്ക് അരച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ചേർത്തിരിക്കുന്ന കുറുന്തോട്ടി, എനിക്കിതെല്ലാം ഫ്രഷ് ഇവിടെ കിട്ടും കേട്ടോ. എന്നാലും ഞാനിത് എന്താ പൊടിയെടുക്കാൻ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ സിറ്റിയിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ അവർക്ക് പൊടി കിട്ടാൻ പൊടിയല്ല ഇലകൾ, പച്ചിലകളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പൊടി എടുത്തിരിക്കുന്നത്. പിന്നെ റീത്തക്കായ് അതിന്റെ കയ്യിലുണ്ട്, അതുപോലെ തന്നെ ഷിക്കാക്കായ് അതിന്റെ കയ്യിലുണ്ട്, അതുപോലെ തന്നെ ഈ പറഞ്ഞ എല്ലാ കൂട്ടും, ചെറുപയറാവട്ടെ, അതുപോലെ ഉലുവ, നെല്ലിക്ക, കുറുന്തോട്ടി ഇല വരെ കിട്ടാനുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഫ്രഷ് ആയിട്ട് കിട്ടാനുള്ളവര് അത് തന്നെ വെച്ചെടുത്ത് ചെയ്തോളൂ കേട്ടോ.
അത് കിട്ടാനില്ലാത്തവർ, ഇപ്പൊ ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടാനില്ലാത്തവർ ഇതുപോലെ പൊടി, ഇത് നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആണ്. സൂപ്പർ മാർക്കറ്റിൽ വരെ കിട്ടുന്നുണ്ട്, ഓൺലൈൻ സ്റ്റോറിൽ കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ അങ്ങാടി മരുന്ന് കടകളില്, പച്ചമരുന്ന് കടകളില് ഒക്കെ കിട്ടും കേട്ടോ. അപ്പോ താളിപ്പൊടി, താളി മിക്സ് എന്ന് പറഞ്ഞാൽ മതി, ഏത് ബ്രാൻഡിന്റെ ആണെങ്കിലും കിട്ടും. അപ്പൊ ഞാൻ എടുത്തത് തന്നെ എടുക്കണമെന്നൊരു നിർബന്ധമില്ല. താളി മിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെടുത്തു തരും. നിങ്ങൾക്ക് പരിചയമുള്ളൊരു കടയിൽ, ഒരു അങ്ങാടി മരുന്ന് കടയിലോ ഒരു വൈദ്യരുടെ കടയിലോ ചെന്നിട്ട് താളി മിക്സ് വേണമെന്ന് പറഞ്ഞാൽ മതി കേട്ടോ, അവരെടുത്തു തരും കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇപ്പൊ ഇതിനൊരു ഹെന്നയുടെ ഒക്കെ ഒരു കളറാണ്. മണമാണെങ്കിൽ നമ്മുടെ പൊടികളുടെ ഒക്കെ ഒരു പച്ചമണമാണ്. അപ്പൊ ആ മണം പറ്റാത്തവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫ്രാഗ്രൻസ് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു എസൻഷ്യൽ ഓയിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക അതിനകത്തോട്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് റോസ് വാട്ടർ ചേർത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു ഫ്രാഗ്രൻസ് കിട്ടും കേട്ടോ. ഞാൻ ഇതിനകത്തോട്ടൊന്നും ചേർക്കുന്നില്ല, കാര്യം ഞാൻ ഇത് വെച്ച് ഹെയർ വാഷ് ചെയ്തിട്ട് നമ്മുടെ ഹോംമെയ്ഡ് കണ്ടീഷണർ യൂസ് ചെയ്യും. ഹോംമെയ്ഡ് കണ്ടീഷണറിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ട്, അതായത് ഹെയർ വാഷ് ചെയ്തതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നത് കേട്ടോ, പുറത്തുനിന്നൊന്നും മേടിക്കുന്നതല്ല, വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നത് കണ്ടോ. വളരെ എളുപ്പം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിന് നമ്മൾ ഷാമ്പുവിന്റെ ഒരു പരുവായി ആവാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. നിങ്ങൾ ഒന്നുകിൽ വാഷ്റൂമിലോ അല്ലെങ്കിൽ വർക്ക് ഏരിയയിലൊക്കെ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ അവിടെയൊക്കെ മെസ്സാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ താഴോട്ടൊക്കെ പോയി ഇത്. അപ്പൊ ഷാമ്പുവിന്റെ ഒരു പരുവം ആ ഒരു പരുവത്തിലേക്ക് ആക്കി എടുക്കണം, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ ഏറ്റവും എളുപ്പം എന്താണെന്ന് വെച്ചാല് നമ്മുടെ മിക്സിയുടെ ജാറും, നമ്മൾ ഇതിനായിട്ട് മാറ്റിവെച്ച ജാറും എല്ലാം ഉണ്ടെങ്കിൽ അതിനിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ, ഒന്ന് കറക്കി എടുത്താൽ നമ്മുടെ ആ ഒരു കറക്റ്റ് പരുവത്തിലോട്ട് ഇത് കിട്ടും കേട്ടോ. അതിനകത്ത് ഇപ്പൊ ഇല്ലാത്തത് അലോവേര ജെല്ലാണ്, അത് ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാൻ നല്ലതാണ് കേട്ടോ, മുടി നന്നായിട്ട് സ്മൂത്ത് ആയിട്ടിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കണ്ടോ. മിക്സ് റെഡി ആയിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ കാര്യം. ഇത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുളിക്കുന്ന സമയത്ത് ഹെയർ നന്നായിട്ടൊന്ന് നനയ്ക്കണം ആദ്യം. പെണ്ണ വെച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടൊന്ന് നനച്ചിട്ട് മുടി ഒന്ന് വെറ്റാവണം, ഒന്ന് നനഞ്ഞിരിക്കണം. നനഞ്ഞിരിക്കുന്ന മുടിയിൽ നമ്മൾ ഷാമ്പു എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ തേച്ച് പിടിപ്പിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഓക്കെ, വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഹെയർ വാഷ് ചെയ്യുന്ന സമയത്താണ് ചെയ്യേണ്ടത്, അതിന് മുന്നേ ചെയ്യേണ്ടതില്ല. അതിന് മുന്നേ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, കാര്യം ഇത് അത്യാവശ്യം നല്ലൊരു പാക്ക് കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു 10 മിനിറ്റ് ഒക്കെ തലയിൽ കീപ്പ് ചെയ്യണമെന്നുള്ളവരാണെങ്കിൽ കീപ്പ് ചെയ്തോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. യാതൊരുവിധ സൈഡ് എഫക്ട്സ് കാര്യങ്ങളൊന്നും ഉള്ളതല്ല. പിന്നെ ഉലുവി അങ്ങനെ എന്തെങ്കിലും അലർജി ഉള്ളവർ മാത്രം, അലർജി ഉള്ള എന്ത് ഇൻഗ്രീഡിയൻ്റ് ആണ് അലർജി ഉള്ളതെന്ന് വെച്ചാൽ അതൊന്ന് സ്കിപ്പ് ചെയ്താൽ മതി. നെല്ലിക്കയ്ക്കൊന്നും അലർജി ഇല്ല, ഉലുവയ്ക്കാണ് പിന്നെ ഇച്ചിരി അലർജി വരാൻ ചാൻസ് ഉള്ളത്. ബാക്കി ചെമ്പരത്തി ഇലയും പൂവൊന്നും ആർക്കും അലർജി ഉള്ളതല്ല, ചെറുപയർ അലർജി ഇല്ല, പിന്നെ സോപ്പുകായ അലർജി കുറവാണ്. ഇനി ആർക്കെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഇതൊരു അടിപൊളി പാക്ക് കൂടിയാണ്. അപ്പൊ ഈ തലയിൽ കീപ്പ് ചെയ്യണമെന്നുള്ളവർക്കാണെങ്കിൽ ഒരു 10-15 മിനിറ്റ് വെച്ചിരുന്നതിന് ശേഷം കൊണ്ടുപോയിട്ട് ധാരാളം വെള്ളം ഒഴിച്ചിട്ട്, നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് കഴുകില്ല, അതുപോലെ ധാരാളം വെള്ളം ഒഴിച്ചിട്ട് കഴുകിക്കളയാം. അല്ലാത്തവർ കുളിക്കുന്ന സമയത്ത് തലമുടി ഒന്ന് നനച്ചതിന് ശേഷം ഇത് മുടിയിൽ തേച്ച്, ഷാമ്പു തേക്കുന്ന പോലെ തന്നെ തേച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അപ്പൊ നമ്മുടെ മുടിയിലുള്ള എല്ലാ അഴുക്കും മാറി നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. ഇതിന്റെ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എല്ലാം തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവരും ഈ ടിപ്പ് ട്രൈ ചെയ്ത് നോക്കണം. ഒറിജിനൽ കിട്ടാനുള്ളവർ ഒറിജിനൽ ഉപയോഗിച്ച് തന്നെ ചെയ്യുക, അല്ലാത്തവർ ഇപ്പൊ സിറ്റിയിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ഇത് വാങ്ങിക്കുക. വലിയ വിലയൊന്നുമില്ല കേട്ടോ. ഈ ഒരു പാക്കറ്റ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് 25 രൂപയ്ക്കാണ്. അത്യാവശ്യം നമുക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആണ്, റീസണബിൾ പ്രൈസ് ആണ്, ഒരുപാട് ഓവർ പ്രൈസ് ഒന്നും അല്ല. അതുകൊണ്ട് സുഖമായിട്ട് നിങ്ങൾക്ക് ഒരു പാക്കറ്റ് താളി മേടിച്ചിട്ടുണ്ടെങ്കിൽ 2-3 തവണ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും, ഈസി ആയിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ എല്ലാവരും ട്രൈ ചെയ്യണം. ഫീഡ്ബാക്ക് മറക്കാതെ തന്നെ അറിയിക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും അടുത്തൊരു കീഡ്ലാങ് കിടക്കാച്ചി വീഡിയോ കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ, ബൈ.